ഫാമിലി വീക്കിലെത്തുന്ന കുടുംബാംഗങ്ങൾക്ക് ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാമെന്നുള്ളൊരു പവർ ആയിരുന്നല്ലോ നമ്മുടെ ബിന്നിക്ക് കിട്ടിയതാ. പക്ഷേ നമ്മുടെ നൂബിന് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആവശ്യങ്ങൾ ഉള്ളതിനാൽ അദ്ദേഹം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നേരത്തെ തന്നെ പോവുകയാണ്. ഇന്ന് രാവിലെ അദ്ദേഹം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 3 ദിവസമാണ് അദ്ദേഹം വീട്ടിൽ ഉണ്ടായിരുന്നത്. ബിന്നിക്ക് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഭയങ്കര സങ്കടമൊക്കെയാണ്. പക്ഷേ നൂബിൻ പുറത്തു പോയത് തന്നെയാണ് നല്ലത്. കാരണം ഒരാഴ്ചയൊക്കെ അവിടെ നിൽക്കുകയാണെങ്കിൽ അത് ബിന്നിയുടെ ഇൻഡിവിജ്വൽ ഗെയിമിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തു പോയത് എന്തായാലും നന്നായി. ബിന്നിക്ക് കുറെ കൂടെ ഗെയിമിൽ ശ്രദ്ധിക്കാനും സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കാനും ഒക്കെ സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ക്യാപ്റ്റൻ ആയതുകൊണ്ട് നോമിനേഷനിൽ ഇല്ല, രക്ഷപ്പെടാം. പക്ഷെ അടുത്ത ആഴ്ച അങ്ങനെയല്ല. അപ്പോൾ എന്തായാലും ഇത് തന്നെയാണ് ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 3 days മാക്സിമം, അതിൽ കൂടുതലൊന്നും ഫാമിലി അതിനകത്ത് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് കണ്ടസ്റ്റന്റിന്റെ ഗെയിമിനെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നൂബിൻ തിരിച്ചു പോയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.